ഹായ് എവരിബഡി, ഐ എം പ്രിൻസി കുര്യച്ചൻ. വെൽക്കം ടു മൈ ന്യൂ വീഡിയോസ്. ഞാനിന്നൊരു അടിപൊളി ഹെയർ മാസ്ക്കാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഡ്രൈ ഹെയർ ഉള്ളവർക്കും അതുപോലെ ഫ്രിസി ഹെയർ ഉള്ളവർക്കൊക്കെ ഈ ഒരു ഹെയർ മാസ്ക് പരീക്ഷിച്ചാൽ നല്ല മുടിയിൽ നല്ല സോഫ്റ്റും സിൽക്ക്നെസ്സും ഷൈനിങ്ങും ഒക്കെ വരും. അപ്പം ഡാൻഡ്രഫ് മാറാനും ഈ ഒരു ഹെയർ മാസ്ക് ഏറ്റവും സൂപ്പറാണ്. നല്ല പഴുത്ത പപ്പായ എടുക്കുക, അതിലേക്ക് കറ്റാർവാഴ ജെല്ല് ചേർക്കുക, 2 സ്പൂൺ തൈര് ചേർക്കുക, നല്ല മിക്സിയിൽ അടിച്ചെടുത്ത ശേഷം 1 സ്പൂൺ തേനും 1 സ്പൂൺ വെളിച്ചെണ്ണയും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. 20 മിനിറ്റിന് ശേഷം തല നല്ലപോലെ മൈൽഡ് ഷാമ്പു ഉപയോഗിച്ച് കഴുകുക. അപ്പോൾ പപ്പായ നമ്മുടെ മുടിയെ കണ്ടീഷണർ ആക്കുന്നു, ഡാമേജ് ആയിട്ടുള്ള മുടികളെ റിപ്പയർ ചെയ്യാൻ സഹായിക്കുന്നു. റെഗുലറായിട്ട് പപ്പായ മാസ്ക് ഉപയോഗിക്കുകയാണെങ്കിൽ സ്പ്ലിറ്റ്നെസ് മാറിക്കിട്ടും. അതുപോലെ തന്നെ അലോവേര ജെല്ലാണെങ്കിലും അമിതമായ സൂര്യപ്രകാശത്തിൽ നിന്നുള്ള ഡാമേജ് മാറാനും സഹായിക്കുന്നു. ഒപ്പം മുടി സോഫ്റ്റ് ആവാനും സ്മൂത്ത് ആവാനും സഹായിക്കുന്നു. ഹണി മുടിയെ ഹൈഡ്രേറ്റ് ചെയ്യാൻ സഹായിക്കുന്നു. നേർത്ത മുടികളെ ബലപ്പെടുത്തുന്നു. തൈര് മുടിയെ മോയ്സ്ചറൈസർ ആക്കുന്നു. കോക്കനട്ട് ഓയിൽ മുടി കൊഴിച്ചിൽ ഇല്ലാതാക്കി മുടിയെ വളരാൻ സഹായിക്കുന്നു. ഈ മാസ്ക് റെഗുലറായിട്ട് യൂസ് ചെയ്താൽ അകാലനര തന്നെ ഇല്ലാതാക്കാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് എന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.